നല്ലൊരു നിയത്ത് വെച്ച് ചൊല്ലാം. എന്താണോ നിങ്ങളെ മനസ്സിലുള്ള മുറാദ് നിങ്ങൾ മനസ്സിൽ കരുതുക. എന്റെ ഇന്ന കാര്യം നടന്നു കിട്ടണം, മരണം വരെ സ്വലാത്ത് ചെല്ലാല ഭാഗ്യം വേണം, നിസ്കാരം നിലനിർത്താല ഭാഗ്യം വേണം, കൽബ് നന്നാവണം, തെറ്റി നിൽക്കുന്ന കുടുംബം അത് ഒന്നിക്കണം, മക്കളുണ്ടാവണം, കടങ്ങൾ വീടണം, കല്യാണം ശരിയാവണം, ഒരു നല്ല റാഹത്തുള്ള വീട്, വീട്ടിലേക്ക് ഒരു വഴി, ഒരു നല്ല റാഹത്തുള്ള സ്ഥലം, ഒരു വാഹനം, ഒരു ജോലി, എന്താണോ ഹൈറായ ഒരു സ്വപ്നം മനസ്സിൽ കരുതിയിട്ട് സ്വലാത്തിൽ ഫാത്തിഹ ചൊല്ലാ. എനിക്ക് മുത്തു നബി തങ്ങളെ കാണണം, ഹബീബായ തങ്ങളെ കാണണം. അല്ലാഹു നമുക്കതിന് സൗഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്കതിന് സൗഭാഗ്യം നൽകുമാറാവട്ടെ. ആ തങ്ങൾ കിടന്നിറങ്ങുന്ന പരിശുദ്ധ മദീന, മദീനയിൽ ചെന്ന് നമ്മുടെ വിഷമങ്ങൾ പറയാൻ, മദീനയിൽ ചെന്ന് അറിവിന്നിലാവ് കുടുംബങ്ങളുടെ സങ്കടങ്ങൾ പറയാൻ, മദീനയിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ് മക്കയിലും മദീനയിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് ചെന്ന് വിഷമങ്ങൾ ഏറ്റുപറയാൻ അള്ളാഹു നമുക്ക് സ്വലാത്തിൽ ഫാത്തിഹയിലൂടെ അള്ളാഹു തൗഫീക് തരട്ടെ. അതുകൊണ്ട് ഇൻഷാഅല്ലാഹ് സ്വലാത്തിൽ ഫാത്തിഹ തുടങ്ങാണ് എല്ലാവരും കൂടെ ചൊല്ലണം കേട്ടോ. بسم الله الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
വഅലാനിഹി വസബിഹി ഹഖ ഖദരിഹി വമഖദാരിഹി അലീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. രണ്ട് കണ്ണും മുഖവും തലയും ശരീരഭാഗങ്ങളൊക്കെ തടവി കൊടുക്കുക. വേദനയുള്ള ഭാഗത്തൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ തടവി കൊടുക്കുക. സുഖമില്ലാത്ത മക്കളൊക്കെ ഊതി കൊടുക്കുക. എല്ലാവരും പെട്ടെന്ന് സ്വലാത്ത് ഇല്ലേതല്ലേ? സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു എല്ലാ കാര്യങ്ങളും അല്ലാഹു റഹ്മത്തിലാക്കി തരട്ടെ. എല്ലാവരും ചൊല്ലി, എല്ലാവരും ചെയ്യാം. അല്ലാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്, അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ അൽഹംദുലില്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് കബൂലാക്കട്ടെ. ഇത് കാരണം നമ്മുടെ എല്ലാ മുറാദും റബ്ബ് ഹാസിലാക്കി തരട്ടെ. ഇത് കാരണം നമ്മുടെ എല്ലാവരുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു സലാമത്താക്കി തരട്ടെ. എല്ലാവരുടെ വിഷമങ്ങൾക്കും അല്ലാഹു സലാമത്ത് തരട്ടെ. അറിവിന്നിലാവിന്റെ ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരും പൂമ്പാറ്റ കുഞ്ഞുമക്കളടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ നീ അവരെ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. പിഴവുകൾ അതവകേടുകൾ പോരായ്മകൾ ഞങ്ങളോടെ മാഫാക്ക് അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അംബിയാക്കളെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുന്ന് ഞങ്ങളെ അറിവിന്ദ് നാവിന്റെ മജ്ലിസിനെ കാണുന്ന രൂപത്തിൽ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ഹജാ തങ്ങളടക്കമുള്ള കുത്തുബുല്ലക്കതാപതങ്ങളടക്കമുള്ള ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ള കുത്തുബുല്ലാനും മടവോര് ശൈഖുന സിയം വലിയല്ലാഹ് മഹാനവരടക്കമുള്ള എല്ലാ ഔലിയായിന്റെ ഹളറത്തിലേക്കും ഞങ്ങളെ മജ്ലിസിന്റെ സവാബിനെ എത്തിക്കറബ്ബേ. ഞങ്ങളെ ആക്കിബത്തിനെ നന്നാക്കണേ റഹ്മാനേ. ഈമാൻ നൽകണേ, ഇഖ്ലാസ് നൽകണേ, തഖ്‌വ നൽകണേ. ചെയ്ത പോയ തെറ്റുകളെ ഞങ്ങളോട് പൊറുക്കണേ. ഞങ്ങളെ അകവും പുറവും നീ പ്രകാശിപ്പിച്ചു തരണേ റഹ്മാനേ. മരണം വരെ ഒരു വെറുപ്പില്ലാത്ത കൽബ്, ഒരു പകയില്ലാത്ത കൽബ്, ഒരു വൈരാഗ്യമില്ലാത്ത കൽബ്, ഹസദ് ഇല്ലാത്ത, കിബറില്ലാത്ത, റിയാ ഇല്ലാത്ത, ഈമാനെ കൊണ്ട് തുളമ്പുന്ന കൽബിന്റെ ഉടമകളാക്കണേ അല്ലാ. ഞങ്ങളുടെ മരണം നന്നാക്കണേ അല്ലാ. മരണസമയത്ത് റഹ്മത്തിന്റെ മലക്കുകളുടെ കാവൽ നൽകണേ റഹ്മാനേ. ഞങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ റബ്ബേ റബ്ബേ ഞങ്ങളെ ഖബറിലേക്ക് മയ്യത്ത് ഇറക്കി വെക്കുമ്പോൾ മുത്തുനബിയുടെ കൈകൊണ്ട് ഇറക്കി വെക്കാൻ, മുത്തുനബിയുടെ പ്രകാശ ലഭിക്കുന്ന ഖബറാവാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവരും പിരിഞ്ഞു പോന്നാൽ പിന്നെ മലക്കുകൾ വന്ന് ചോദ്യമായി, ആ ചോദ്യം ചെയ്യുന്ന സമയം ഞങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം പറയാന് ഭാഗ്യം തരണേ അല്ലാ. ഖബറിൽ ആദ്യമായി ചോദ്യം ചെയ്യുന്നത് നിസ്കാരത്തെ കുറിച്ചാണ്. ആലോചിക്കുമ്പതിന് പേടിയാകും നിറപ്പേ. യാത്രക്കടയിലെ ജോലി തിരക്കിനിടയിലെ എത്ര നിസ്കാരങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. അല്ലാ ഓർമ്മയോടെ കലാകുവിട്ടാൽ തൗഫീഖ് തരണേ റഹ്മാനേ. അത് കാരണം പരലോകത്തോ ദുന്യാവിലോ പരാജയപ്പെടുത്തല്ലേ നാഥാ. മരണം വരെ നിസ്കരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. റബ്ബേ പരലോകത്ത് വരുമ്പോ അർശിന്റെ തണൽ നൽകണേ. വലത് കയ്യിൽ കിതാബ് തരണേ. നന്മയുടെ തുലാസിന് കനം തൂക്കണേ. മുത്തുനബിയുടെ ഹൗദിൽ കൗസർ നൽകണേ. സല്ലല്ലാഹു അലൈഹി വസല്ലം സുറാത്ത് ഭാരം മിന്നൽ വേഗം വിട്ട് കടത്തണേ. മുനാഫിഖിന്റെ സ്വഭാവം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. മുനാഫിഖീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ സ്വഭാവം സൽസ്വഭാവികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ ഞങ്ങളെ കടങ്ങളെ നീ വീട്ടണേ റഹ്മാനേ. കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങളെ നീ തുറന്നു തരണേ റഹ്മാനേ. കടക്കാരായി ഞങ്ങളെ ഒരാളെയും മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ വീടില്ലാത്തവർക്ക് നീ നല്ല ഒരു വീട് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ഖൈറായ ബറക്കത്തുള്ള റഹ്മത്തുള്ള നല്ല റാഹത്തുള്ള സ്ഥലം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റോഡ് നൽകണേ അല്ലാ. വെള്ളം നൽകണേ അല്ലാ.
തില രുചി വ്യത്യാസം നിറ വ്യത്യാസം മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ കൂട്ടത്തില് സദാ തീങ്ങളുള്ള സയ്യിദ് കുടുംബങ്ങളുണ്ട്, നീ അവരിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ. എത്രയോ ആലിമീങ്ങൾ മുതാലിമീങ്ങൾ ഹാഫിദീങ്ങൾ റബ്ബേ, പണ്ഡിത കുടുംബങ്ങളുണ്ട്, പ്രായമുള്ള ഉമ്മമാരുണ്ട്, മാപ്പമാരുണ്ട്. അല്ലാഹ് ആഫിയത്ത് കൊടുക്കണേ. സഹോദര സഹോദരിമാരുണ്ട്, യുവാക്കൾ യുവതികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഞങ്ങളെ പൂമ്പാറ്റ കുഞ്ഞു മക്കള്, അല്ലാ നീ എല്ലാവർക്കും റാഹത്ത് നൽകണേ റഹ്മാനേ. ഞങ്ങളെ മനസ്സിലുള്ള മുറാദ് അറിയുന്ന അല്ലാ ഹാസുനാക്കണേ നാദാ. ഞങ്ങളെ സ്വലാത്തിൽ ഫാത്തിൽ ചൊല്ലിയിട്ടാണ് പരിശുദ്ധ ഷഅബാൻ എന്നോട് ചോദിക്കുന്നത്. ഞങ്ങളെ നിയ്യത്തുകൾ ആരില്ല, എന്തെല്ലാം നിയ്യത്ത് വെച്ച് അറിവിന്നില്ല മിന്റെ മജ്‌ലിസിൽ ഇരിക്കുന്നു, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ എല്ലാവിധ വിഷമങ്ങളും മാറ്റണേ അല്ലാ. ടെൻഷനും സങ്കടവും പേടിയും ബേജാറും നീ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനേ. റബ്ബേ കല്യാണ പ്രായമെത്തി കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, റഹ്മാനേ നീ അതെല്ലാം പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണേ അല്ലാ. കല്യാണങ്ങളെ തീരുമാനിച്ചു വെച്ച കല്യാണം വളരെ ഭംഗിയിലേ വളരെ രാഗത്തിൽ നടത്താനുള്ള തൗഫീക് തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസിനൂടെ മക്കളെ കൊടുക്കണേ റബ്ബേ, മക്കളെ കൊടുക്കണേ റബ്ബേ, മക്കളെ കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ ആലിമീങ്ങളായ ഹാഫിദീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനേ. നല്ല മക്കളെ നീ നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് തന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ, ഹാഫിദീങ്ങളും ദീനിന്റെ ഖാദിമീങ്ങളുമാക്കണേ റബ്ബേ. നല്ല സന്താനങ്ങളെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അർഹമുറാഖിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റഹ്മാനേ, ഗർഭിണികളായ സഹോദര സഹോദരിമാരുണ്ട്, നീ അവർക്കെല്ലാം സുഖപ്രസവം കൊടുക്ക അല്ലാ, സുഖപ്രസവം കൊടുക്കണേ അല്ലാ, സുഖപ്രസവം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ റബ്ബേ ഞങ്ങളെ കൂട്ടത്തിലെ ആരെല്ലാം ഈ എന്തെല്ലാ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ എല്ലാവർക്കും എല്ലാവരുടെ വിഷമങ്ങളും നീ സലാമത്താക്കി കൊടുക്കുക അല്ലാ, നീ സലാമത്താക്കി കൊടുക്കുക അല്ലാ, നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. അർഹമുറാഖിമായ അല്ലാ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റഹ്മാനേ, അല്ലാ ഞങ്ങളെ ബിസിനസ്സുകളിൽ ഖൈറു നൽകണേ റഹ്മാനേ, ബറക്കത്ത് നൽകണേ റഹ്മാനേ, റാഹത്ത് നൽകണേ റഹ്മാനേ, ഞങ്ങളെ കച്ചവടങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ, ഞങ്ങളെ വാഹനങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ, ഞങ്ങളെ കൃഷികളിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ, ഞങ്ങളെ വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് തന്നതിലല്ല ഖൈറ് നൽകണേ,
നീ ഞങ്ങൾക്ക് തന്നതിലല്ല ബറക്കത്ത് നൽകണേ, നീ ഞങ്ങൾക്ക് തന്നതിലല്ല ന്യോമത്ത് നൽകണേ, ഞങ്ങളെ പ്രവാസികളെ നീ കാക്കണേ റബ്ബേ, അവരുടെ വിഷമങ്ങളെ നീ മാറ്റണേ റബ്ബേ, അവരുടെ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കണേ റബ്ബേ, ഞങ്ങളെ പ്രവാസികൾക്ക് ബറക്കത്ത് നൽകണേ റബ്ബേ, റഹ്മത്ത് നൽകണേ അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പരീക്ഷയാണ് വരുന്നത്, നല്ല വിജയം നൽകണേ റഹ്മാനേ, നല്ല വിജയം നൽകണേ റഹ്മാനേ, നല്ല വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തി നൽകണേ റഹ്മാനേ, അഭിയന്തരായ പണക്കാട് ഹൈദറിൽ ശിഹാബനങ്ങൾ റബ്ബേ റബ്ബേ സുഖമില്ല അല്ലാ, നീ ആഫിയത്ത് നൽകണേ റഹ്മാനേ, ശിഫ നൽകണേ അല്ലാ, മഹാന്മാരായ സാദാത്തീങ്ങൾ ഉസ്താദമാരെ റബ്ബേ അവർക്കെല്ലാം ശിഫയും ആഫിയത്തും നീ നൽകണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ ഞങ്ങളെ ഉസ്താദുമാരെ ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരെ മക്കളെ മരുമക്കളെ പേരമക്കളെ അല്ലാഹല്ലാ, നീ എല്ലാവർക്കും റാഹത്തും സമാധാനവും നൽകണേ അല്ലാ, മരണസമയോ ഈമാനോടെ ഈമാനോടെ സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, മരിക്കുന്നതിന് മുമ്പേ പലതവണ മദീന കാണാ മദീനത്തെ മോമാ, ഭാഗ്യം തരണേ റഹ്മാനേ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനാ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം, ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളം ബറക്കത്തിന്റെ വെള്ളമാക്കണേ അല്ലാ, ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ, ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ, ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ, റഹ്മാനേ. കമന്റിലൂടെ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്, അവരുടെ എല്ലാവരുടെ എല്ലാവിധ വിഷമങ്ങളോ എല്ലാവരുടെ പ്രയാസങ്ങളും റബ്ബാകുന്ന നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ, റബ്ബനാ ആതിനാ അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.